പഠിച്ചോനെ ഇതെന്താ ഇത്? ഒരു അലാറോ ഒരു അലർട്ട് മെസ്സേജൊക്കെ ഫോണങ്ങ് ഹാക്കായോ? ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ അസുഖമല്ലല്ലോ இருக்கும். ഇന്ന് രാവിലെ മുതൽ എല്ലാവരുടെ ഫോണിലും വന്നുകൊണ്ടിരിക്കുന്ന ഒരു മെസ്സേജ് ആയത്, ഒരു അലർട്ട് മെസ്സേജ്, ഒരു അലാറും. അപ്പൊ ഒരുപാട് ആൾക്ക് ഒരുപാട് സംശയങ്ങൾ. എന്തെന്നാ ഈ മെസ്സേജ്? എന്റെ ഫോൺ ഹാക്ക് ആയതാണോ? ഇതിനെന്താ ചെയ്യേണ്ടത്? പഠിച്ചോനെ എന്റെ ഫോൺ സിം തന്നെ ഇല്ലാലോ, പിന്നെ ഈ മെസ്സേജ് വന്നിക്കല്ലോ, ഇതെങ്ങനെ വന്നത്? നമുക്ക് ഇതിനെപ്പറ്റി ഈ വീഡിയോയിൽ വിശദമായിട്ട് ഒന്ന് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം ഈ വന്ന മെസ്സേജ് എന്താന്ന് അതൊന്ന് വായിച്ചു നോക്കാം. മെസ്സേജ് മേലെ തന്നെ എമർജൻസി അലർട്ട് എന്ന് കൊടുത്തിട്ട് അതിനുശേഷം ദിസ് ഈസ് എ സാമ്പിൾ ടെസ്റ്റിംഗ് മെസ്സേജ് സെൻഡ് ത്രൂ സെൽ ബ്രോഡ്കാസ്റ്റിംഗ് സിസ്റ്റം ബൈ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ. പ്ലീസ് ഇഗ്നോർ ദിസ് മെസ്സേജ് ആസ് നോ ആക്ഷൻ ഈസ് റിക്വയർഡ് ഫ്രം യു. അപ്പോൾ ഇത് സെൽ ബ്രോഡ്കാസ്റ്റിംഗ് സിസ്റ്റം ഉപയോഗിച്ചുള്ള ഒരു ടെസ്റ്റിംഗ് മെസ്സേജ് ആണ്. ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ് ഇത് സെൻഡ് ചെയ്തതെന്നാണ് ഫസ്റ്റ് തന്നെ കൊടുത്തത്. അതിനുശേഷം ദിസ് മെസ്സേജ് ഹാസ് ബീൻ സെൻഡ് ടു പാൻ ഇന്ത്യ എമർജൻസി അലർട്ട് സിസ്റ്റം ബീയിങ് ഇംപ്ലിമെന്റഡ് ബൈ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി. നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റും, അതായത് ഈ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ എമർജൻസി ദുരന്തങ്ങളും ഒക്കെ കൈകാര്യം ചെയ്ത ഒരു ഡിപ്പാർട്ട്മെന്റ്, അതും ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റും കൂടി കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടി ചേർന്നിട്ട് നമുക്ക് സെൻഡ് ചെയ്തൊരു അലർട്ട് മെസ്സേജ് ആയത്. ഇതെന്തിനാ സെൻഡ് ചെയ്യുന്നത്? അത് മാത്രമല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന കണക്ഷൻ ഏതായാലും, ഏത് സിം കാർഡ് ഉപയോഗിച്ചാലും നിങ്ങളെ ഫോണ് സിം തന്നെ ഇല്ലെങ്കിലും ഈ മെസ്സേജ് നിങ്ങൾക്ക് വരും. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് സെൻഡ് ചെയ്യുന്നത്? എന്തിനാണ് ടെസ്റ്റ് ചെയ്യുന്നത്? ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരു ഭൂകമ്പം അല്ലെങ്കിൽ ഒരു സുനാമി, അതും അല്ലെങ്കിൽ വലിയൊരു അപകടം വരുന്നത്, പ്രദേശത്തിനെ മൊത്തം ബാധിക്കുന്ന ഒരു പ്രശ്നം വരുന്നത്, അങ്ങനെയുള്ള സമയത്ത് എല്ലാവർക്കും കൂടിയിട്ട് സർക്കാരിന് ഒരു അലർട്ട് കൊടുക്കണം. ഇന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്, നിങ്ങൾ ജാഗ്രത പാലിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് മാറണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു മെസ്സേജ്, ഒരു അലർട്ട് കൊടുക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു സിസ്റ്റം. ഇങ്ങനെ ഒരു സംഭവം നമ്മൾ സർക്കാർ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിൽ നമുക്ക് അഭിമാനിക്കാം അല്ലേ? അത്രയും നല്ലൊരു സിസ്റ്റമാണ്. കാരണം ഇതിന് മുമ്പ് 2011 തോന്നുന്നു ജപ്പാനിൽ ഈ ഒരു സിസ്റ്റം ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഭൂകമ്പത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ജപ്പാനിലെ സർക്കാർ ഇങ്ങനെ അലർട്ട് കൊടുത്തത് കൊണ്ട് ഒരു ഭൂകമ്പത്തിൽ നിന്ന്, അതും റിക്ടർ സ്കെയിലിൽ 9 രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് 2011 രക്ഷപ്പെട്ടത്. അതേപോലെ നമുക്ക് എന്തെങ്കിലും ഒരു അപകടം വരുന്നുണ്ടെങ്കിൽ, ഒരു ദുരന്തം വരുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു മുന്നറിയിപ്പ് നമുക്ക് തരാൻ വേണ്ടിയിട്ട് നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയും ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റും ചേർന്നുകൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു സിസ്റ്റം, അതിന്റെ ടെസ്റ്റിംഗ് മാത്രമാണ് ഈ ഒരു മെസ്സേജ്. അല്ലാണ്ട് നിങ്ങളെ ഫോൺ ഹാക്കിങ്ങും ഹീക്കിങ്ങും ഒന്നുമില്ല. ഹാക്കിങ്ങിനെ പറ്റി വേറെ പറയാനാ. നമ്മളെ ഫോൺ ഹാക്ക് ചെയ്യാന്ന് വെച്ചാൽ നമ്മളെ കൂടി അറിവില്ലാണ്ട് ഹാക്ക് ചെയ്യാനാകില്ല കേട്ടോ. ഇപ്പോൾ ഒരു ഫോൺ എടുത്തൊരു വെറുതെ വെച്ച ഫോൺ ഒരാൾക്കും ഹാക്ക് ചെയ്യാനാകില്ല. ഒന്നുകിൽ നമ്മൾ അതിൽ വരുന്ന ഒരു സ്പാം ലിങ്ക് എന്തെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യണം, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ട്രാപ്പിലാക്കിയിട്ടൊരു ലിങ്ക് നമ്മളെ ക്ലിക്ക് ചെയ്യിക്കണം. അതും അല്ലെങ്കിൽ നമ്മളെ ഫോൺ മറ്റൊരാളെ കൈ കിട്ടിയിട്ട് അവരാ ഫോണിൽ എന്തെങ്കിലും ചെയ്യണം. എന്നാലും മാത്രമാണ് നമ്മളെ ഫോൺ മറ്റൊരാൾക്ക് ഹാക്ക് ചെയ്യാനാവും. അല്ലാണ്ട് വേറൊരു രീതിയിലും ഹാക്ക് ചെയ്യാനാകില്ല. അതിനെ കൊണ്ട് ഹാക്ക് ചെയ്ത് ഹീക്ക് ചെയ്ത് എന്നെല്ലാം പറയുന്നത് വെറുതെ പോട്ടെ. അപ്പൊ സംഭവം എന്തായാലും ഈ ഒരു സിസ്റ്റം, സെൽ ബ്രോഡ്കാസ്റ്റിംഗ് സിസ്റ്റം വളരെ വളരെ ഉപകാരമുള്ള ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവും, സിം കാർഡ് തന്നെ ഇല്ലാത്ത ഫോണിൽ ഇതെങ്ങനെ വരുന്നത്? അതിന് വേറൊരു ടെക്നോളജി ഉണ്ട് കേട്ടോ. സ്മാർട്ട് ഫോൺ ട്രയാങ്കിൾ എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉണ്ട്. അത് പ്രകാരം നമ്മളെ ഫോണിൽ സിം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നമ്മൾ ഏത് കണക്ഷൻ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നമ്മളെ ഫോൺ ഇപ്പൊ ഈ ഫോൺ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇതിന്റെ ചുറ്റിലുള്ളൊരു 3 ടവറായിട്ട് ഇതിന് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. ഞാൻ സിം എല്ലാം ഊരി അങ്ങ് ആടിക്കളഞ്ഞിക്ക്, ഇനി എന്നെ ആർക്കും കണ്ടുപിടിക്കാനാകില്ല എന്ന് വിചാരിക്കേണ്ട. ഇങ്ങനെയൊക്കെ സിസ്റ്റങ്ങൾ ഉണ്ട്, ഇങ്ങനെയൊക്കെ ടെക്നോളജി ഉണ്ട്. അപ്പം നമ്മളെ ഇതിൽ കൂടെ ഒക്കെ നമ്മളെ അറിയിക്കാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ആവും. ആ ഒരു ടെക്നോളജി കൂടിയാണ് സിം കാർഡ് പോലും ഇല്ലാത്ത ഫോണിലും ഈ മെസ്സേജ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വന്നിക്കാവും, എല്ലാവർക്കും വരും. ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇന്ന് വന്നിക്ക്, വരാത്തൊരിക്ക് വന്നോളൂ. വരാണ്ട് എല്ലാ ഫോണിലും വരും. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും വന്നു കഴിഞ്ഞ് ഇന്ത്യയിലുള്ള മൊത്തം എല്ലാ സ്റ്റേറ്റിലും ഇത് വരികയും ചെയ്യും. അപ്പൊ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കേണ്ട ഒരു ലൈക്കും കൊടുത്തേക്ക്. പിന്നെ ഇതിനെപ്പറ്റി അറിയാണ്ട് ബേജാറായിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ പോലിക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്തേക്കട്ടോ. അതൊക്കെ നമുക്കൊരു ബൂസ്റ്റ് അല്ലേ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം മുത്തൂസ് മെപ്പയ്യൂർ. താങ്ക് യു സോ മച്ച്.